വാളയാർ കേസ് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പെൺകുട്ടികളുടെ അമ്മ ഉപവാസ സമരം ആരംഭിച്ചു. കുട്ടികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ അട്ടപ്പള്ളത്തെ വീടിന് മുന്നിലാണ് വാളയാർ നീതി സമര സമിതിയുടെ നേതൃത്വത്തിൽ ഉപവാസം നടക്കുന്നത്. വി കെ ശ്രീകണ്ഠൻ എം പി സമരം ഉദ്ഘാടനം ചെയ്തു. വാളയാർ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്ന ഡിവൈഎസ്പി എം ജെ സോജൻ, എസ്ഐ പി സി ചാക്കോ എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് വാളയാർ പെൺകുട്ടികളുടെ അമ്മ ഏകദിന ഉപവാസം നടത്തുന്നത്. സോജനും ചാക്കോയുമാണ് കേസ് അട്ടിമറിച്ചത്. ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും അമ്മ പരാതി നൽകിയിരുന്നു. കോടതി ഇടപെടലിനെ തുടർന്ന് കേസ് സിബിഐക്ക് വിട്ടുവെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് വീണ്ടും സമരം. ഇന്ന് മുതൽ ഞങ്ങൾ സമരം സ്റ്റാർട്ട് ചെയ്യണം. കേസ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി വേണമെന്നിട്ടാണ് സമരം. കോടതി മേൽനോട്ടത്തിലെ അന്വേഷണം കിട്ടി മക്കളുടെ കേസ് അട്ടിമറിച്ചവർ ഇപ്പോഴും തുടർന്ന് സർവീസിലിരിക്കുകയാണ്. അവരിന് സർവീസ് നിന്ന് പുറത്താക്കുന്നതുവരെ ഞങ്ങൾ തുടർന്ന് സമരം ചെയ്യും. മൂത്ത മകളുടെ ജന്മദിനത്തിലാണ് അമ്മ ഉപവാസ സമരം നടത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വി കെ ശ്രീകണ്ഠൻ എം പി സമരം ഉദ്ഘാടനം ചെയ്തു. അപ്പൊ സിബിഐ ഏറ്റെടുത്തിട്ടും ഹൈക്കോടതി കീഴ്ക്കോടതിയുടെ വിധി റദ്ദാക്കിയിട്ടും ഈ കേസിൽ കുറ്റവാളികളുടെ സ്ഥാനത്ത് നിൽക്കുന്ന പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ എടുക്കുന്നു എന്നുള്ളത് വിചിത്രമായ ഒരു കാര്യമാണ്. ഒരിക്കലും ഒരു ജനാധിപത്യ ഭരണകൂടത്തിന് യോജിക്കാവുന്ന ജോലിയല്ല പിണറായി സർക്കാർ എടുത്തിരിക്കുന്നത്. അതേസമയം കേസിൽ സിബിഐയുടെ അന്വേഷണം തൃപ്തികരമാണെന്ന് പെൺകുട്ടികളുടെ അമ്മയും സമരസമിതിയും പ്രതികരിച്ചു. എന്നാൽ അന്വേഷണം അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും വരെ സമരം തുടരുമെന്നും വാളയാർ പെൺകുട്ടികളുടെ അമ്മ വ്യക്തമാക്കി. ജനം, പാലക്കാട്.